ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എന്റെ ചാനൽ സബ്സ്ക്രൈബ് തട്ടടുത്തിരുന്ന ബെല്ലൈക്കൺ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ലെറ്റ്സ് വീഡിയോ. അപ്പൊ നമ്മൾ ഈ ബോട്ടിൽ ആർട്ട് ചെയ്യാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളും നമ്മുടെ ബോട്ടിൽ കണ്ട ആൾക്ക് ബോട്ടിൽ കണ്ട ഭയങ്കര ഇഷ്ടപ്പെടുന്നു. നമ്മുടെ സിമ്പിൾ ചെറിയൊരു കുഞ്ഞു ബോട്ടിൽ ആർട്ട് ബോട്ടിലാണ് കണ്ടറേ. ഇത് ഞാൻ ആദ്യം അരി കൊണ്ട് ചെയ്യാൻ വിചാരിച്ച ബോട്ടിലാണ് കണ്ടറേ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഇതാ ഈ അയക്കൊന്ന് പോയിട്ടുണ്ട്. കുറേ സർപ്പൊക്കെ ഇട്ടേച്ച് രണ്ട് മൂന്ന് ദിവസം സർപ്പിലൊക്കെ ഇട്ടുവെച്ചാൽ നല്ല പോയിട്ട് ഇവിടെയൊക്കെ ഫുള്ള് ചളി. ഇതെല്ലാം ഞാൻ ബ്രഷ് കൊണ്ട് തേച്ച് ഒരച്ചതിന് ശേഷം പോയതാണ്. അപ്പോൾ ഈ ബോട്ടിൽ അർത്ഥം എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ പകുതി വൈറ്റ് പകുതി പിങ്ക്, പിങ്ക് അല്ല സോറി റെഡ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പെയിൻ്റ് ഒക്കെ എനിക്ക് കാണിച്ചാൽ നമ്മുടെ ഫെവിക്ലിയറിൻ്റെ റെഡ് ആക്ലിക് പ്രൈൻറ്റ്, പിന്നെ നമ്മുടെ വൈറ്റ് ഫെവിക്ലിയറിൻ്റെ ആക്ലിക് കളർ തന്നെയാണ് വൈറ്റ്. അപ്പോൾ ഇത് വൈറ്റാണ് പക്ഷേന്ന് വിചാരിച്ചറിയാം. പിന്നെ ഇത് നമ്മുടെ ഫാബ്രിക്കിൻ്റെ ആക്ലിക് കളർ ആണ്. അപ്പോൾ ഇതാ ഇത് ഫാബ്രിക്കിൻ്റെ, ഇത് ഫെവിക്ലിയറിൻ്റെ ഫാബ്രിക് ഫെവിക്ലിയർ. ഇത് നമ്മുടെ സാപ്പ് ഗ്രീൻ ആണ്. ലൈറ്റ് ഗ്രീൻ എനിക്ക് ഇല്ലാതുകൊണ്ടാണ് സാപ്പ് ഗ്രീൻ എടുത്തത്. അപ്പോൾ നമുക്ക് ഇതിനായി ഞാൻ ഒരു സാധനം കൂടി എടുത്തിട്ടുണ്ട്. എന്തുമില്ല, ചെറിയൊരു പ്ലാസ്റ്റർ ആണ് നടുവിലെ കൂടി ഒന്ന് ഒട്ടിക്കാണ്. നമ്മുടെ ചെറിയൊരു പാലറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ആദ്യം ഞാൻ അപ്പോൾ ഇതാ അയ്യോ എല്ലാം നമ്മുടെ രണ്ട് സ്പോഞ്ചുകൾ എടുത്തിട്ടുണ്ട്. ഇതാ ഞാനിതാ ഈ സ്പോഞ്ചാണ് എടുക്കുന്നത്. വൈറ്റ് പെയിൻ്റ് ഇല്ല കേട്ടോ. ഞാൻ മിനാങ്ങ് പറഞ്ഞതാണ്. അപ്പോൾ ഇതൊരു വെള്ളം കൂട്ടിയിട്ട് അഡ്ജസ്റ്റ് ആക്കിയതാണ്. ഈ ബോട്ടിൽ അർത്ഥം ചെയ്യാൻ അത്യാവശ്യമാണ് കേട്ടോ, നല്ല സൗണ്ട്. അപ്പോൾ ഗൈസ് ദാ ഇത്ര കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്പോഞ്ച് കുപ്പിയിലേക്ക് ഇതാ ഇങ്ങനെ കുറച്ചാക്കിയിട്ടുണ്ട് നമുക്ക്. ഇതാ ഇങ്ങനെ കൊടുക്കുക. അയ്യോ ആദ്യത്തെ പരിപാടി ഇതല്ല താ, സോറി സോറി മറന്നുപോയി. ആദ്യം നമ്മുടെ പരിപാടി എന്ന് വെച്ചെങ്കിൽ കൈക്കൊക്കെ പെയിൻ്റ് കേട്ടോ. ഇതാ കണ്ടറാൻ ഇങ്ങനെ ഒരു ഒട്ടിക്കണ്ട ഒരു പരിപാടിയും കൂടി ഇവിടെ ബാക്കിയുണ്ടായി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചിട്ട് എടുക്കാം. അയ്യോ ഒട്ടുന്നേയില്ലല്ലോ ഗൈസ്. ഇതെന്തോ കുളമാവുന്നാണൊക്കെ ഒരു പ്രശ്നം. കുളമാവുമെന്നൊരു ഡൗട്ട് ഉണ്ട്. ഇതെന്തോ ഒരു ഇങ്ങനെ വട്ടം പോലെ ഇല്ലല്ലോ. ആ ഗൈസ് ശരിയായിട്ടുണ്ട്. നമുക്ക് പെയിൻ്റ് എടുക്കുമ്പോഴാണ് അത്യാവശ്യം ശ്രദ്ധിക്കേണ്ടത്. ഒരു മിനിറ്റ് ഗൈസ്. പ്ലാസ്റ്റർ അടിച്ചുണ്ട് നമുക്കിതാ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വെയിലടിക്കുന്ന മാതിരി ഉണ്ടല്ലോ. അപ്പോൾ ഇതാ അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ഈ ജനലിൽ കൂടി ഇപ്പോൾ നമ്മുടെ സൂര്യപ്രകാശം വൈകുന്നേരമാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ അടിക്കുന്നതാണ് ഗൈസ്. അപ്പം പ്രശ്നം സോറി കേട്ടാ, അതുകൊണ്ടാണ് ബാക്കിതാ ഫുള്ള് നടിച്ച് കൊടുക്കണം. നല്ല സുന്ദരിയാക്കിയിട്ട് എടുക്കണ്ട ബോട്ടിൽ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇങ്ങ് കൊടുത്ത് കാണിച്ചാൽ മുഴുവനല്ല പകുതി. അപ്പോൾ ഗൈസ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അടിയിലേക്കായിട്ടാണ് പിങ്ക് കൊടുക്കേണ്ടത്. ഇത് പ്ലാസ്റ്റർ ആണ്, അതുകൊണ്ടാണ് അവിടെ അങ്ങനെ കൊടുക്കാൻ വെച്ചത്. അപ്പോൾ നിങ്ങളോട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ വൈറ്റ് എല്ലാം ഇല്ലേ, ഇപ്പോൾ കയ്യിലൊക്കെ ആകെ പെയിൻ്റായി. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യം ഒന്ന് പോയിപ്പിക്കട്ടെ. അപ്പോൾ നമുക്ക് വയ്യൊക്കെ പോയിക്കാം. നമ്മുടെ ഫെവിക്ലിയറിൻ്റെ ആ റെഡിലൊക്കെ തന്നെ മിക്സാക്കാം. അപ്പോൾ നമ്മുടെ ഒരു പിങ്ക് കളർ പോലെ ഷെയ്ഡൊക്കെ ഇട്ട് നമുക്ക് മറ്റേച്ചാൽ ഫുൾ റെഡ് പോലെ തന്നെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ റെഡൊക്കെ കുറേ ഉണ്ട്. അയ്യോ കുറേ ആയെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ സ്പോഞ്ചും ഇത് തന്നെയാണ് എടുക്കാമെന്നാണ്. ചെറിയതാ ഒരു പിങ്ക്, കാണുമ്പോൾ റെഡ് പോലെ തന്നെ ഉണ്ട് കേട്ടോ ക്യാമറയിലിതാ. അപ്പോൾ ഇത് മുഴുവനായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ് അപ്പം നമ്മുടെ ബോട്ടിൽ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടറേൻ. ഇത് നമുക്ക് ഇതിൻ്റെ സ്റ്റിക്കർ ഒന്ന് എഴുത്തണം. അപ്പോൾ എവിടെ നിന്നാണ് എഴുത്തേണ്ടതെന്നൊക്കെ ഒരു ഡൗട്ട്. അപ്പോൾ ഞാനിതൊന്ന് എഴുത്തട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ് ഞാനിത് ഒട്ടിച്ചത് എഴുത്തിട്ടുണ്ട്. ഞാൻ അവിടെ ഒന്ന് വൈറ്റാ പിങ്കാ കൊടുക്കേണ്ട ഒരു ഡൗട്ടാണ്. അയച്ച് പിങ്ക് തന്നെ നമുക്ക് കൊടുക്കാം കേട്ടോ. എഴുത്തി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മുടെ ബോട്ടിൽ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഉണങ്ങി കഴിഞ്ഞു തോന്നി. അപ്പം ഞാനപ്പോൾ ഇതാ ഇവിടെ തായ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ അതൊന്ന് എടുത്തേക്ക് നോക്കാം. അപ്പം അതാ ഇല്ല, കുറച്ച് ഉണങ്ങാനുണ്ട് എന്ന് തോന്നുന്നു. നമ്മുടെ പിങ്ക് ഉണങ്ങിയിട്ട റോസ് നമ്മുടെ വൈറ്റ് ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം നമുക്കൊന്ന് ഫാൻ ഇടാം. അപ്പം നമുക്ക് അതൊക്കെ ഉണങ്ങിയിട്ട് കാണാം. ഓക്കെ, ബൈ ബൈ. അപ്പം ഇത് നമ്മുടെ കുപ്പിയെല്ലാം ഉണങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലൊക്കെ നമ്മുടെ പെയിൻ്റ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ ആദ്യം കുറച്ചും കൂടി വൈറ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഗൈസ് നമ്മുടെ ബോട്ടിൽ ആർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലവറൊക്കെ വരച്ചിട്ട് ഇത് നമുക്ക് ചെറിയ ചെറിയൊരു ലീഫ് ഇട്ട് കൊടുക്കണം. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ബോട്ടിലൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്ത് ഭംഗിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.